മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പുഴേൻ്റെ അടുത്തെത്താണ്, നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് സംഭവം. അപ്പോൾ ഞങ്ങൾ രണ്ടും കൂടിയാണ് ഇന്ന് പോകുന്നത്. ഏകദേശം എത്തി, നമ്മൾ സ്ഥലം എത്തി. ഇതാ നേരെ ചെന്നിട്ട് എന്താക്കുക, ഫിഷിങ്ങിനുള്ള സെറ്റപ്പ് ശരിയാക്കാം. ഓക്കെ, ഇനി നമ്മളിവിടെയാണ് കാസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. എന്തായാലും ചെയ്ത് നോക്കാം, മീൻ കിട്ടാതിരിക്കില്ല എന്തായാലും. അപ്പോൾ നമുക്ക് എന്താ സ്ഥിതി എന്നുള്ളത് ഇട്ട് നോക്കി കഴിഞ്ഞാലേ അറിയാൻ പറ്റുള്ളൂ. നമുക്ക് നോക്കാം. ഇതാണ് കേട്ടോ നമ്മൾ കാസ്റ്റ് ചെയ്യുന്ന ചൂണ്ട പറഞ്ഞാൽ. ഇതിലാകുമ്പോൾ നമ്മൾ 12 ഹുക്കാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഹുക്കിലേക്ക് നമ്മൾ ഫീഡ് സെറ്റ് ചെയ്യണം. നമ്മൾ ഒരു ഏകദേശം 20 വലുപ്പത്തിൽ സെറ്റ് ചെയ്തിട്ട് പിന്നെ ഇതിനോട്ട് പാകത്തിന്, കാരണം ഹുക്ക് അധികം പുറത്തേക്ക് കാണാത്ത രീതിയിൽ നമ്മൾ ഈ ഒരു പോർഷനിലേക്ക് സെറ്റ് ചെയ്യുക. എന്നിട്ട് ഇങ്ങനെ ഇതാ ഈ ഒരു ടൈപ്പിൽ ഇങ്ങനെ ഈ ഒരു സംഭവം വെച്ചാൽ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇതാ ഇങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കുന്നു. പുറത്തേക്ക് ഹുക്ക് പുറത്തേക്ക് വരും പാകത്തിന് ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ ഒന്നും കാണാണ്ട് ഇങ്ങനെ സെറ്റ് ചെയ്യുക. ചൂണ്ട കാണാത്ത രീതിയിൽ അതിൻ്റെ മേലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ പിടിച്ചു കൊടുക്കാം. ഇതാ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മളിത് സെറ്റ് ചെയ്തതിന് ശേഷം ഇത് പിടിച്ച് കഴിഞ്ഞിട്ട് കാലിൻ്റെ അടുത്ത് അത്ര അടുത്ത് വേണ്ട. ഓക്കെടാ. ഇങ്ങനെ സെറ്റ് ചെയ്ത് അപ്പോൾ ഇതാട്ടോ ഇത്. പിന്നെ നമുക്ക് സ്പ്രിങ് അല്ലാത്തൊരു ചൂണ്ടയുണ്ട് സാധാ നോർമലായിട്ട്. അതിൽ നമുക്കിതാ ഈ ഒരു വലുപ്പത്തിലൊക്കെ ഒരു ചെറിയൊരു ഉണ്ട ഉണ്ടാക്കിയിട്ടാണ് ഇട്ടാൽ. ഈ ഒരു ബോളും രൂപത്തിലാണ് സെറ്റ് ചെയ്തത്. ഇതിങ്ങനെ സെറ്റ് ചെയ്തിട്ട് ഈ ഒരു ഹുക്ക് നമ്മളിതാ നേരെ ഓരോന്നിങ്ങനെ എടുക്കുക. ഇത് പുറത്തേക്ക് വരാൻ പാകത്തിന് ഇങ്ങനെ കണ്ട് അതിൻ്റെ ഉള്ളിക്കാണ്ട് പ്രസ് ചെയ്ത് വിടുക. ഈ ഒരു വലുപ്പത്തിൽ ഈ ഒരു രൂപത്തിലാട്ടോ നമ്മൾ ചെയ്ത്. ഇനി നമുക്ക് നേരെ ഇതും കൊണ്ടുവന്ന് കാസ്റ്റ് ചെയ്യാം. ഇതോട്ടെ നമ്മളെ രണ്ടാമത്തെ മീൻ അടിച്ചേ.
അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. നമ്മളെ ഫിഷിങ്ങൊക്കെ കഴിഞ്ഞു. പിന്നെ ഇപ്പോൾ അതാ ഭയങ്കരമായിട്ട് മഴ വരുന്നുണ്ട് കേട്ടോ. നല്ല മഴ വരുന്നുണ്ട്, ഫുള്ള് ഇരുടായിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് അധികം ടൈം ഇവിടെ ഇരിക്കാൻ പറ്റാണ്ടായിപ്പോയി. അല്ലെങ്കിൽ കുറച്ചും കൂടി കിട്ടിയാണ്, കുറച്ച് നേരം കൂടി ഇരുന്നാൽ. അപ്പോൾ നമ്മളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, പിന്നെ കമൻറ്റ് ചെയ്യുക, പിന്നെ മറക്കാതെ നമ്മളുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരും. അതുവരേക്കും